പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ വിധി വിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് അവനോട് ഏറ്റവും തഖ്വയുള്ളവരായി ജീവിക്കണം എന്ന് ഉണർത്തുകയാണ്. അല്ലാഹുവിന്റെ സന്നിധിയിലേക്ക് നമ്മൾ ഓരോരുത്തരും യാത്ര പോകുന്ന നിമിഷം നമ്മുടെ മരണം, അതിനെപ്പറ്റിയുള്ള ചിന്തയും ബോധവും ഏത് സന്ദർഭത്തിലും നിലനിർത്തണമെന്നും അതിനനുസൃതമായി ജീവിതത്തെ സൂക്ഷ്മതയോടെ മുന്നോട്ട് നയിക്കണമെന്നും പ്രത്യേകമായി ഉണർത്തുകയാണ്. ഇന്നലെ നമ്മുടെ പരമോന്നത നീതിപീഠം സുപ്രീംകോടതി വളരെ പ്രധാനപ്പെട്ട ഒരു വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. ഗർഭച്ഛിദ്രവുമായി ബന്ധപ്പെട്ടതാണ് ആ വിധി. നേരത്തെ രാജ്യത്ത് നിലനിന്നിരുന്ന വിധിയെ വിശദീകരിച്ചുകൊണ്ട് അത് കൂടുതൽ ലിബറലാക്കിക്കൊണ്ട് കൂടുതൽ വ്യാപകമാക്കിക്കൊണ്ടുള്ള ഒരു വിധിയാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ വിശ്വാസികളായ നമ്മൾ ഗർഭഛിദ്രവും അതുമായി ബന്ധപ്പെട്ട പരിശുദ്ധ ഇസ്ലാമിന്റെ നിലപാടും എന്താണ് ആ വിഷയത്തിൽ പറയുന്നത് എന്നും നമ്മൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായി, ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നൊരു വലിയ യാഥാർത്ഥ്യം, മനുഷ്യൻ നാലു ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ഒന്ന്, അവന്റെ ഗർഭസ്ഥ അവസ്ഥ. അത് കഴിഞ്ഞ് ഗർഭാവസ്ഥയിൽ നിന്ന് കഴിഞ്ഞവൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നു. അവന്റെ സ്വർഗനരകങ്ങൾ നിർണയിക്കുന്നതിനു വേണ്ടി ഈ ഭൂമിയിലെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ മനുഷ്യൻ ചെയ്ത് കൂട്ടി അവൻ തന്റെ മൂന്നാമത്തെ ഘട്ടമായ ബർസഖിലേക്ക് നീങ്ങുന്നു. അഥവാ ഒരു കർട്ടന് പിന്നിൽ ഖബറിലേക്ക് മനുഷ്യൻ പോകുന്നു. അതുകഴിഞ്ഞ് മനുഷ്യന്റെ ശാശ്വതമായ മരണമില്ലാത്ത എന്നൊന്നും നിലനിൽക്കുന്ന ജീവിതലോകമായ പരലോകത്തേക്ക് അവൻ എത്തുന്നു. അവിടെ വെച്ചാണ് ഈ ഭൂമിയിൽ ജനിച്ച ഏതൊരു മനുഷ്യന്റെയും പ്രയാണം അവസാനിക്കുന്നത്. ഒന്നുകിൽ സ്വർഗത്തിൽ അല്ലെങ്കിൽ നരകത്തിൽ, അതിനിടയിൽ മറ്റൊന്നില്ല. ഒന്നുകിൽ ജനിച്ച ഓരോ കുഞ്ഞും ഈ ഭൂമിയിൽ പറന്നു വീഴുന്ന ഓരോ കുഞ്ഞും ഈ നാല് ഘട്ടങ്ങൾ കഴിഞ്ഞ അവസാനം അവൻ സ്വർഗത്തിലോ നരകത്തിലോ എത്തുന്നു. ഇങ്ങനെയാണ് ലോകം സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ മനുഷ്യന് വിധിച്ചിട്ടുള്ള വിധി. എങ്ങനെയാണ് നമ്മളൊക്കെ ആ വിധിയുടെ അത് നടപ്പിലാക്കപ്പെടുന്ന സൃഷ്ടികളായിക്കൊണ്ട് ഈ ഭൂമിയിൽ കടന്നുവന്നു. രണ്ടാം ഘട്ടത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. ഇനിയൊരു മൂന്നാം ഘട്ടവും അവസാനം ഒരു നാലാം ഘട്ടവും. ഇതാണ് വിശുദ്ധ ഖുർആൻ മനുഷ്യനെ പഠിപ്പിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഘട്ടം, അതാണ് ഗർഭാവസ്ഥയിലുള്ള മനുഷ്യന്റെ ഘട്ടം എന്ന് പറയുന്നത്. ആ ഗർഭാവസ്ഥയിൽ മനുഷ്യനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി വിശുദ്ധ ഖുർആൻ ധാരാളം കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ സന്ദർഭത്തിൽ എന്താണ് മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന ഒന്നും രണ്ടും ഘട്ടത്തെ സംബന്ധിച്ച് ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ, ഒട്ടുന്ന കളിമണ്ണിൽ നിന്നും മനുഷ്യനെ നാം സൃഷ്ടിച്ചു. സുമ ജഅൽനാഹു നുത്ഫതൻ ഫീ ഖറാറിൻ മക്കീൻ, പിന്നീട് അവനെ നാം ഒരു ബീജമാക്കി വളരെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് അതിനെ നിക്ഷേപിച്ചു. അഥവാ ഗർഭാശയത്തിൽ അതിനെ നിക്ഷേപിച്ചു. സുമ ഖലഖന നുത്ഫത, പിന്നീട് ആ ബീജത്തെ നാം സൃഷ്ടിച്ചു. അലഖതൻ, ഭ്രൂണമാക്കി സൃഷ്ടിച്ചു.
ഗർഭാശയ ഭിത്തികളിൽ ഒട്ടി നിൽക്കുന്ന ഒരു ഭ്രൂണമാക്കി അതിനെ സൃഷ്ടിച്ചു. ഫഹലക്കനൽ അലക്കത്ത മുലകത്തൻ, പിന്നെ ആ ഭ്രൂണത്തെ നാം ചവച്ച മാംസപിണ്ഡം ആക്കി അവിടെ തന്നെ നിക്ഷേപിച്ചു. ഫഹലക്കന, പിന്നീട് നാം സൃഷ്ടിച്ചു അൽ മുലകത്ത ഈ മാംസപിണ്ഡത്തെ, യവാമൻ അതിനെ നാം എല്ലുകളാക്കി. ആ ഫകസൗനൽ ഇലാമ ലഹ്മൻ, ആ എല്ലുകൾക്ക് മുകളിൽ മാംസത്തെ പൊതിഞ്ഞു. ഇത്രയും സംഗതികൾ ഭൗതികമായി മനുഷ്യ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച്, ഗർഭസ്ഥ ശിശുവിലുണ്ടാകുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു. എന്നിട്ട് പറയുകയാണ്, സുമ്മ അൻഷഇനാഹു ഖൽഖൻ ആഖർ, പിന്നെ അവനെ നാം ഒരു മറ്റൊരു സൃഷ്ടിയാക്കി മാറ്റും. അവിടെ വെച്ചാണ് ഈ അവസ്ഥ കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരു സൃഷ്ടിയായി മാറുന്നു. ഫതബാറകല്ലാഹു അഹ്സനൽ ഖാലിഖീൻ, സൃഷ്ടാക്കളിൽ എന്തൊരു സുന്ദരനായ അല്ലെ സുന്ദരമായ സൃഷ്ടി നടത്തുന്ന അള്ളാഹുവിന് തന്നെ സർവസ്തുതിയും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ സുമ അൻഷൈനാഹു ഖൽഖൻ ആഖർ, പിന്നെ നാം ഒരു മറ്റൊരു സൃഷ്ടി നടത്തുന്നു എന്നുള്ളതിനെ ഇബ്നു ജരീർ ത്വബരിയെ പോലെയുള്ള ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നു, അവിടെ വെച്ചാണ് മനുഷ്യൻ അവനിൽ ആത്മാവ് ലഭിക്കുന്ന ഘട്ടം. അതാണ് അതിന്റെ മുമ്പ് പറഞ്ഞ ഘട്ടങ്ങളൊക്കെ മനുഷ്യന്റെ ശരീരത്തിൽ വളർച്ചയുണ്ടായി, അങ്ങനെ അത് ആ സെല്ല് വളർന്ന് വളർന്ന് ആ ഘട്ടത്തിലേക്ക് എത്തുകയും ആ ഘട്ടം കഴിഞ്ഞാൽ പിന്നെ ആത്മാവ് അവനിൽ വരികയും, അങ്ങനത്തെ ഒരു സൃഷ്ടിയാണ് മനുഷ്യൻ എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗർഭാശയത്തിലിരിക്കുന്ന കുഞ്ഞ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞ് ഏറ്റവും വിലപ്പെട്ടതാണ്. ആ കുഞ്ഞിന്റെ സുരക്ഷിതത്വവും ആ കുഞ്ഞിന്റെ മറ്റ് അവകാശങ്ങളും പൂർണ്ണമായും പരിശുദ്ധ ഇസ്ലാം സംരക്ഷിച്ചു പോന്നിട്ടുണ്ട്. ഗർഭസ്ഥ ശിശുവിന് ഒരുപാട് അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ അത് ഹനിക്കപ്പെടാതെ നോക്കേണ്ട ബാധ്യത ഈ ഗർഭം ചുമക്കുന്നവരും അതിന് ഉത്തരവാദികളാകുന്ന ആളുകളും വഹിക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കും. ഈ ഗർഭസ്ഥ ശിശുവിന് പരിശുദ്ധ ഇസ്ലാം നൽകുന്ന ഒന്നാമത്തെ അവകാശം എന്താന്ന് വെച്ചാൽ, അവന്റെ അന്തസ് നിലനിർത്താൻ ഒന്നാമതായി ചെയ്യുന്നത്, ഗർഭസ്ഥ ശിശുവിന് ഒരു മാതാവും പിതാവും ഉണ്ടാകണം, അത് ഇസ്ലാം നിശ്ചയിച്ചതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു കൽപ്പനയില്ല. മാതാവും പിതാവും ഇന്നവരാണ് എന്ന് ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിക്കും അവന്റെ അവകാശമായിക്കൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം പറയുന്നത്. അതുകൊണ്ട് ആരാണ് പിതാവെന്നറിയാത്ത കുഞ്ഞുങ്ങൾ, അത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ആ കുഞ്ഞിനെ അംഗീകരിക്കുന്നില്ല എന്നല്ല, അങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിന് ഒരുപാട് അവകാശങ്ങളുണ്ട്. പക്ഷേ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുന്നതും അങ്ങനെ ജനിപ്പിക്കുന്നതും അത് ഇസ്ലാം വിലക്കിയിട്ടുള്ളതാണ്. അതിന് ഉത്തരവാദികൾ ആരാണോ അവർ അത് പാപ്പികളാണ്. അതിനവര് വിശ്വാസികളായ ആളുകൾ എല്ലാവരും വിശ്വസിക്കുന്നു. അവരതിന് കുറ്റം ഏറ്റുപറയേണ്ടവരും അതിന്റെ ഉത്തരവാദികളുമാണ്. അപ്പോ മാതാവും പിതാവും ഉണ്ടാകുന്നത് അതിന് ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ഒന്നാണ് വിവാഹമെന്ന് പറയുന്നത്. വിവാഹം കോടതി വിധിയിൽ, ഇന്നത്തെ സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിട്ടുണ്ട്, വിവാഹത്തിലൂടെ മാത്രമേ ഗർഭം ധരിക്കാവൂ എന്ന മൂഢധാരണയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതാണ് ഒരു ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുള്ള ഒരു കോടതിയല്ല, സാധാരണ മനുഷ്യന്റെ ദൌർബല്യം നിറഞ്ഞ ചിന്തകളിലൂടെ കടന്നുവരുന്ന വീക്ഷണങ്ങളാണ്. അങ്ങനെ വീക്ഷിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഗർഭം ധരിക്കാൻ എന്തിനാണ് ഒരു വിവാഹമില്ലാതെ തന്നെ ഗർഭം ധരിക്കാനും അതിനൊക്കെയുള്ള അവകാശം ഒക്കെ ഞങ്ങൾക്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന ധാരാളം മനുഷ്യർ ജീവിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് സുപ്രീം കോർട്ട് വിവാഹത്തിലൂടെ മാത്രമേ ഗർഭിണിയാകാൻ പാടുള്ളൂ എന്ന മൂഢവിശ്വാസം എന്നത് അതൊക്കെ തിരുത്തപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ കാലഘട്ടത്തിന്റെ ഒരു ഭാഗമായിക്കൊണ്ട് പറയുന്നതാണ്. പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിലൂടെ മാത്രമേ ഗർഭം ധരിക്കാവൂ, അതൊരിക്കലും ഒരു മൂഢവിശ്വാസമല്ല. അത് ഈ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ അന്തസ് നിലനിർത്തുന്നതും ഈ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് അവകാശങ്ങൾ നൽകിക്കൊടുക്കുന്നതുമാണ്. ആ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ഒരുപാട് അവകാശങ്ങൾ പരിശുദ്ധ ഇസ്ലാം നൽകിയിട്ടുണ്ട്.
അന്തസ്സുള്ള അന്തസ് മാത്രമല്ല, ആ കുഞ്ഞിന് അനന്തരാവകാശമുണ്ട്. ആ കുഞ്ഞിന് പോറലേൽക്കാതെ ആ കുഞ്ഞിനെ പ്രസവിക്കേണ്ട, പ്രസവിച്ചത് പുറത്തു വരുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഇസ്ലാം അവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗർഭസ്ഥ ശിശുവിന്റെ സുരക്ഷിതത്വവും അവകാശങ്ങളും അത് വളരെ പ്രധാനപ്പെട്ടതായി തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം കാണുന്നത്. അതുകൊണ്ടാണ് ഗർഭിണികളായ സ്ത്രീകളോട് നിങ്ങൾ നോമ്പ് നോൽക്കണ്ട, നോമ്പ് ഒഴിവാക്കണം അത് പറഞ്ഞത്. എന്തിനാണ്? ഈ ഗർഭസ്ഥ ശിശുവിന് ദോഷമില്ലാകാതിരിക്കാനാണ്, ദോഷമില്ലാതിരിക്കാൻ. കുഞ്ഞിന് ദോഷമാകുകയാണെങ്കിൽ ആ കുഞ്ഞിന്റെ അവകാശമാണ് വളരെ സുരക്ഷിതമായി വളരുക എന്നുള്ളത്. അതുകൊണ്ട് അതിന് തടസ്സമായി നിൽക്കുന്നതൊക്കെ ഇസ്ലാം പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഗർഭിണികളായ സ്ത്രീകളുമായി ഭാര്യമാരുമായി ശാരീരിക ബന്ധം പുലർത്തുന്നത് വിരോധിക്കപ്പെടേണ്ടതാണ് എന്ന് എനിക്ക് തോന്നി. വിരോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് ഗർഭിണികളായ സ്ത്രീകളുമായി ശാരീരിക ബന്ധം പുലർത്തുന്നത്. പിന്നെ അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ, അഥവാ അന്ന് റസൂലുള്ള പറഞ്ഞത് യൂറോപ്യന്മാർ റോമിൽ നിന്നും റോമക്കാരിൽ നിന്നും അതുപോലെ മറ്റുള്ളവരിൽ നിന്നൊക്കെ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഗർഭസ്ഥ ശിശുവിന് വലിയ ദോഷമൊന്നും വരാനില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഗർഭാവസ്ഥയിലും നിങ്ങൾക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോ അത് നമ്മെ പഠിപ്പിക്കുന്നത് ഗർഭസ്ഥ ശിശുവിന് എന്തെങ്കിലും ദോഷകരമായി മാറും തന്റെ ശാരീരിക ബന്ധപ്പെടൽ എന്നൊരു ഘട്ടമാണെങ്കിൽ ആ ശാരീരിക ബന്ധപ്പെടൽ ഇസ്ലാം അനുവദിക്കുന്നില്ല. അവിടെ മുൻഗണന നൽകുന്നത് തന്റെ ആഗ്രഹങ്ങൾക്കോ മറ്റൊന്നുമല്ല, മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾക്കല്ല, മറിച്ച് ആ ഗർഭത്തിൽ വളരുന്ന കുഞ്ഞിനാണ് അവിടെ എല്ലാ അർത്ഥത്തിലുള്ള അവകാശങ്ങളും അതിനുള്ള മുൻഗണനയും നൽകിയിട്ടുള്ളത്. പിന്നെ ഗർഭസ്ഥ ശിശു, അതിന് അനന്തരാവകാശമുണ്ട്. ഗർഭസ്ഥ ശിശു ആയിരിക്കെ ഒരാളുടെ ആ പിതാവ് മരിച്ചുപോയാൽ ആ മരിച്ചുപോയ പിതാവിന്റെ അനന്തര സ്വത്തിന് അവകാശിയായ ആ കുഞ്ഞ് മാറും. ഗർഭസ്ഥ ശിശുവിന് വേണ്ടി നിങ്ങൾക്ക് വസിയത്ത് ചെയ്യാം. നിങ്ങൾക്ക് ഏത് ഗർഭസ്ഥ ശിശുവിന് വേണ്ടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് വസിയത്ത് ചെയ്യാനുള്ള നിബന്ധനകൾ എന്തൊക്കെയുണ്ടോ ആ നിബന്ധനകളോടെ ഗർഭസ്ഥ ശിശുവിനും അവനെ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് വസിയത്ത് ചെയ്യാം എന്ന് വിശുദ്ധ ഇസ്ലാം പറയുന്നു. അപ്പൊ അങ്ങനെയാണ് ഗർഭസ്ഥ ശിശുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മുടെ കോടതി വിധി നോക്കുമ്പോൾ ഗർഭസ്ഥ ശിശുവിന് വലിയ വിലയൊന്നുമില്ല, യാതൊരു വിലയില്ല. ഈ വിധിയുടെ പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ കാണാൻ കഴിയും, ഒരു സ്ത്രീ കുറെ കാലം മറ്റൊരാളുടെ കൂടെ അങ്ങനെ ജീവിച്ചു. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കെ അവര് വിവാഹിതരായിട്ടൊന്നല്ല, വിവാഹിതരല്ല ജീവിച്ച സന്ദർഭത്തിൽ അവര് ഗർഭിണിയായി കഴിഞ്ഞു. അങ്ങനെ ഗർഭം കുറച്ചു പ്രായമായപ്പോൾ ഈ സ്ത്രീ ആ മനുഷ്യനോട്, തന്റെ ഗർഭത്തിന് ഉത്തരവാദിയായ അയാളോട് പറഞ്ഞു, നിങ്ങൾ എന്നെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, വിവാഹം ചെയ്യാൻ എനിക്ക് കഴിയില്ല. വിവാഹം ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും തന്റെ ഗർഭത്തിലെ കുഞ്ഞ് അത് വളർന്ന് ഏകദേശം 10, 18, 20 ആഴ്ചകളായി മാറി. 2, 3, 4 മാസമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ആ പെണ്ണ് കോടതിയിൽ റിട്ട് നൽകുകയാണ്, കോടതിയിൽ പെറ്റീഷൻ നൽകുകയാണ്. എന്തിന്? എന്റെ ഈ ഗർഭം ഒഴിവാക്കാൻ എനിക്ക് അവസരം നൽകണം. ഈ കുഞ്ഞിന്റെ പിതാവ് ഈ കുഞ്ഞിന്, ഈ ഗർഭത്തിന് ഉത്തരവാദിയായ മനുഷ്യൻ എന്നെ വിവാഹം ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കത് ഒഴിവാക്കാനുള്ള അവകാശം വേണം എന്ന് പറഞ്ഞ് കോടതിയിൽ കൊടുത്തു. അതാണ് ഇപ്പോൾ സുപ്രീംകോടതി പരിശോധിച്ചിട്ട് ശരിയാണ്, അവൾക്ക് അതിന് അവകാശമുണ്ട്. ഒരു ഗർഭം ചുമക്കണോ ചുമക്കണ്ടേ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അത് ഈ പെണ്ണിനുണ്ട് എന്നാണ് ഈ വിധിയിലൂടെ സുപ്രീംകോടതി പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന വിധി എന്താണെന്ന് വെച്ചാല്, ഒരു സ്ത്രീ എന്ന് പറഞ്ഞതുകൊണ്ട് നേരത്തെ ഉദ്ദേശിച്ചിരുന്നത് വിവാഹിതരായ സ്ത്രീകളാണ്. വിവാഹിതരായ സ്ത്രീകൾക്ക് അവര് 20 ആഴ്ചയാകുന്നതിന്റെ മുമ്പ് അവർക്ക് ഒരു ഗർഭം ഒഴിവാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ സർട്ടിഫിക്കറ്റോട് കൂടി ഒരു ഡോക്ടർ പറഞ്ഞാൽ അത് ഒഴിവാക്കാമെന്നാണ്. പിന്നെ മാക്സിമം 24 ആഴ്ച, അതായിരുന്നു അതിന്റെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമതാണ്. 24 ആഴ്ചക്കിടയിൽ
തന്റെ ഗർഭം ഒഴിവാക്കണമെന്നൊരു ആൾക്ക് തോന്നുകയാണെങ്കിൽ, ഒരു സ്ത്രീക്ക് തോന്നുകയാണെങ്കിൽ, അവര് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയായിക്കൊണ്ട് ആ ഡോക്ടർമാർ പറയാണ്, രണ്ട് ഡോക്ടർമാർ വേണം, 24 ആഴ്ചയായ പിന്നെ രണ്ട് ഡോക്ടർമാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഗർഭം ഒഴിവാക്കുന്നതിന് വിരോധമല്ല. ഇതായിരുന്നു ഇസ്ലാമിൽ, അല്ല ഇന്ത്യയിൽ നിലനിന്നിരുന്ന നിയമം. ആ നിയമമാണ് ഇപ്പോ സുപ്രീം കോടതി പറഞ്ഞത്. അങ്ങനെ ഒരു ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റോ അങ്ങനത്തെ സംഗതിയൊന്നുമല്ല, അതൊക്കെ തീരുമാനിക്കേണ്ടത്. ഗർഭം അത് പുലർത്തി പോകേണ്ടത് അത് പെണ്ണാണ് തീരുമാനിക്കേണ്ടത്. അവൾ വിവാഹിതയാണോ അവിവാഹിതയാണോ എന്നൊന്നും നോക്കേണ്ടതില്ല. ഗർഭം ചുമക്കുന്ന പെണ്ണിന് അവകാശമുണ്ട്, ഈ ഗർഭം ഞാൻ മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകണോ പോകേണ്ടത് എന്ന് തീരുമാനിക്കാൻ അവകാശമുണ്ട്. കോടതി തന്നെ എടുത്തു പറഞ്ഞിട്ടുള്ള സംഗതികൾ, ചിലപ്പോ ഗർഭിണിയായൊക്കെ കഴിഞ്ഞതിന് ശേഷം ജോലിയൊക്കെ പോയി, ജീവിതമൊക്കെ പ്രയാസമാവും, അപ്പൊ അവർക്ക് ഇത് വേണ്ടാന്ന് തോന്നിയാൽ അത് ഒഴിവാക്കാനുള്ള അവകാശമുണ്ടല്ലോ. അത് അവരുടെ പൗരാവകാശത്തിന്റെ ഭാഗമാണ് പറഞ്ഞത്. അത് അവരുടെ ഓരോ വ്യക്തിയുടെയും പൗരാവകാശത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അതിന് അവകാശമുണ്ട്, പെണ്ണിന് അവകാശമുണ്ട്. പിന്നെ തനിക്കിഷ്ടമല്ലാത്ത ഗർഭം പേറി നടക്കേണ്ട ബാധ്യതയൊന്നും ഒരു പെണ്ണിനില്ല, അതാണ് പറഞ്ഞത്. അത് വിവാഹിതയായ ഒരു പെണ്ണാണെങ്കിലും തന്റെ ഭർത്താവ് താനിഷ്ടല്ലാത്തൊരു തനിക്കിഷ്ടല്ലാത്തൊരവസ്ഥയിൽ താനുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അതിൽ ഗർഭമുണ്ടായി കഴിഞ്ഞാൽ അതൊരു ബലാത്സംഗമായിട്ടാണ് നമ്മുടെ കോടതികൾ കണക്കാക്കുക. ആ ബലാത്സംഗത്തിലൂടെ ഉണ്ടാകുന്ന ഗർഭം അത് ഒഴിവാക്കാൻ അവൾക്ക് പെണ്ണിന് വേണമെങ്കിൽ അതിനും അവകാശം. പക്ഷെ ആകെ ഇപ്പോൾ നിലവിലുള്ള നിയമത്തിൽ ഇതൊക്കെ 24 ആഴ്ചന്റെ ഇടയിൽ 5 മാസം 5.5 മാസത്തിന്റെ ഇടക്ക് നടക്കണം എന്നുള്ളൊരു കണ്ടീഷൻ മാത്രമേ വെച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരു കണ്ടീഷനാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. എന്നാൽ ഇസ്ലാമിന് ഇതിനെന്തെങ്കിലും പറയാനുണ്ടോ ഈ വിഷയത്തിൽ? ഇതൊക്കെ ഓരോ ആളുകളുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നമാണല്ലോ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ ഇവിടെ ഉദ്ധരിച്ച ആയത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞല്ലോ, അത് മനുഷ്യന്റെ ജീവിതത്തിന്റെ വിവിധ ശരീരത്തിന്റെ വിവിധ ഘട്ടങ്ങളെപ്പറ്റിയൊക്കെ ഇവിടെ പരാമർശിക്കുന്നുണ്ട്. ആ പരാമർശിക്കുന്ന കൂട്ടത്തിൽ ഇസ്ലാം വളരെ വ്യക്തമായി പറയുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഹദക്കും യജ്മഉ ഖൽഖുഹു ഫീ ബത്നി ഉമ്മിഹി 40 യൗമൻ നുത്ഫതൻ, 40 ദിവസം ഒരു സ്ത്രീയുടെ ഗർഭത്തിൽ ബീജമായിക്കൊണ്ട് നിങ്ങൾ നിലനിൽക്കും. സുമ്മ യക്കൂനു അലഖത്തൻ, അത് കഴിഞ്ഞതിന് ശേഷമാണ് നേരത്തെ പറഞ്ഞ ഈ ഭ്രൂണമായി നിലനിൽക്കും. ഭ്രൂണം കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റേജ് അത് മാംസ ഭ്രൂണമായി നിലനിൽക്കാനും ഒരു 40 ദിവസം എടുക്കും. സുമ്മ യക്കൂനു മുലഖത്തൻ, അത് കഴിഞ്ഞതിന് ശേഷം മാംസ പിണ്ഡമായി നിലനിൽക്കാനും അത്ര തന്നെ അതുപോലെ നിലനിൽക്കും. ഈ 3 ഘട്ടങ്ങൾ ഇവിടെ പറഞ്ഞു. സുമ്മ യുർസലു ഇലൈഹിൽ മലക്കു, പിന്നെ അള്ളാഹു ഈ ജീവനിലേക്ക്, ഈ ഗർഭസ്ഥ ശിശുവിലേക്ക് മലക്കിനെ നിയോഗിക്കും. ഫയംഫുഹു ഫീഹി റൂഹു, ആ മലക്ക് ആ സൃഷ്ടിയിൽ ആത്മാവിനെ ഊതും. അപ്പൊ ആത്മാവ് ഗർഭസ്ഥ ശിശുവിന് ആത്മാവ് വരുന്നത്, ആത്മാവുണ്ടാകുന്നത് അതിന്റെ 120-ാമത്തെ ദിവസമാണ്, അഥവാ 17 ആഴ്ച കഴിയണം. 17 ആഴ്ച കഴിഞ്ഞതിന് ശേഷം, 17 ആഴ്ച കഴിയുമ്പോൾ ആത്മാവ് വരുന്നു. അതൊരു പൂർണ്ണ യഥാർത്ഥത്തിലുള്ള ഒരു ജീവനായി മനുഷ്യനായി മാറി, അതിന്റെ മുമ്പ് വളർന്നുകൊണ്ടിരിക്കുന്നു. അത് ആത്മാവും ജീവനും അതൊക്കെ വേറെയാണ്. നമ്മളുടെ മനുഷ്യന്റെ ശരീരത്തിലും മറ്റുമൊക്കെ ഉണ്ടാകുന്ന, മറ്റു പലതിലും ഉണ്ടാകുന്ന വ്യത്യാസവും എന്തെന്നായാലും 120-ാം ദിവസത്തിലാണ് നമ്മൾ മനുഷ്യന്റെ ശരീരത്തിൽ, അല്ലെങ്കിൽ മനുഷ്യന്റെ ആത്മാവ് അവനിലേക്ക് വരുന്നത് 120-ാം ദിവസത്തിലാണ്. അത് എപ്പോഴാണോ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നത്, അതോടുകൂടി നമ്മൾ ഈ ഭൂമിയിൽ മരിച്ചു വീഴുകയും ചെയ്യും. അതുകൊണ്ടാണ് ജീവൻ നൽകുന്ന സമയം എന്ന് പറഞ്ഞിട്ടുള്ളത്. ചില പണ്ഡിതന്മാർ ഈ 120 ദിവസത്തിന്റെ ഇടക്ക് ജീവനില്ലാത്ത ഒരു സൃഷ്ടിയല്ല യഥാർത്ഥത്തിൽ, ജീവൻ എന്നുള്ളതിന് നമ്മൾ കണക്കാക്കുന്ന ആ രീതിയിലുള്ള ഒരു സൃഷ്ടിയല്ല യഥാർത്ഥത്തിൽ 120 വയസ്സേ. കാരണം ബീജം അത് ഭ്രൂണമായി മാറും, പിന്നെ അത് ഒട്ടിപ്പിടിക്കുന്നൊരവസ്ഥയിലേക്കെത്തും, പിന്നെ അത് മാംസപിണ്ഡമാകും, പിന്നെ അതിൽ എല്ലുകൾ ഉണ്ടാകും, പിന്നെ അതിന്റെ എല്ലുകൾക്ക് മുകളിൽ മാംസ പൊതിയപ്പെടും. അതൊക്കെ ഒരു ജീവന്റെ അടയാളമായിക്കൊണ്ട് തന്നെ കണക്കാക്കുന്ന ആളുകളുണ്ട്. ആ ജീവനെപ്പറ്റിയല്ല ഈ പറയുന്നത്, മറിച്ച് റൂഹ എന്ന് നമ്മൾ പറയുന്ന കുലിൽ അമ്രുമിൻ റബ്ബി എന്ന് പറഞ്ഞല്ലോ, ജീവൻ റൂഹിനെപ്പറ്റി നിങ്ങൾക്ക് വളരെ കുറച്ചേ അറിയുള്ളൂ. അത് അള്ളാഹുവിന്റെ
കാര്യത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ആ റൂഹ് വരുന്നത് 120-ാം ദിവസം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയകമായി വരുന്ന പണ്ഡിതാഭിപ്രായങ്ങളൊക്കെ വരുന്നത്. ഇതിനെ ഗർഭഛിദ്രം എത്ര വരെ പറ്റാം, ഏതുവരെ പറ്റും എന്നുള്ളതൊക്കെ ആ അടിസ്ഥാനത്തിലാണ്. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു കാര്യമാണ്, ഗർഭിണിയായതിനു ശേഷം പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ലാതെ, ന്യായമായ കാരണമല്ലാതെ ആ ഗർഭം ഒഴിവാക്കാൻ പാടില്ല, ഗർഭം ഒഴിവാക്കാൻ പാടില്ല. നമ്മുടെ ഇടയിൽ നമുക്ക് ഇഷ്ടമായാലും ഇഷ്ടമില്ലാതെ ഒക്കെ ഗർഭമുണ്ടാകാം, പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഗർഭമുണ്ടാകാം. ഗർഭമുണ്ടാകണമെന്ന് വിചാരിച്ചിട്ടല്ല, പക്ഷേ ഗർഭിണിയായി, ഭാര്യ ഗർഭിണിയായി എന്ന് മനസ്സിലാവും. അപ്പൊ എന്നാല് എനിക്ക് ആവശ്യമില്ല എന്ന് വിചാരിച്ച് ആണിനോ പെണ്ണിനോ അത് ഒഴിവാക്കാനുള്ള ഒരു പ്രൊവിഷൻ അതിലില്ല. പിന്നെ ആവശ്യമാകുന്ന ഘട്ടങ്ങൾ വരും, ചില സന്ദർഭങ്ങളിൽ ഗർഭം ഒഴിവാക്കൽ ആവശ്യമായി വരുന്ന ഘട്ടങ്ങളുണ്ടാവും. അത്തരം ഘട്ടങ്ങളിൽ ഗർഭം ഒഴിവാക്കാൻ വിരോധമല്ല. ഈ ആവശ്യം ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ മാക്സിമം 120 ദിവസത്തിന്റെ മുമ്പ് ചെയ്യാവുന്ന കാര്യങ്ങളും 120 ദിവസത്തിന് ശേഷം ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. 120 ദിവസമായതിനു ശേഷം ഗർഭം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു കൊലപാതകത്തിന്റെ ഗണത്തിലാണ് പരിശുദ്ധ ഇസ്ലാം ഉൾപ്പെടുക. കാരണം അതോടുകൂടി അതൊരു ജീവനുള്ള ഒന്നായി മാറി, റൂഹ ലഭിച്ച ഒന്നായി മാറി ഈ ഗർഭസ്ഥ ശിശു. അപ്പോ 17 മാസങ്ങൾക്ക് ശേഷം നമ്മൾ ഈ ഈ ഗർഭസ്ഥ ശിശുവിൽ നടത്തുന്ന എന്ത് കയ്യേറ്റങ്ങളാണെങ്കിലും അത് അതിനെ കൊലപ്പെടുത്തുന്നതിന്റെ സമാനമായിട്ടാണ്. കൊലപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾക്ക് എപ്പോഴേ അത് അനുവദനീയുള്ളൂ, അത് ഈ കുഞ്ഞ് വളർന്നു വരുന്നത് ഈ മാതാവിന്, ഗർഭം ചുമക്കുന്ന മാതാവിന്റെ ജീവൻ അപഹരിക്കും എന്ന് ഡോക്ടർമാർ വിധി എഴുതിയാൽ ഏത് ഘട്ടത്തിലും ഗർഭസ്ഥ ശിശുവിനെ ഒഴിവാക്കാം. അവിടെ മുൻഗണന നൽകി രണ്ടാരൊന്നേ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ രണ്ടാളും ഇവിടുന്ന് മരിച്ചുപോകും, ജീവൻ അപകടമാണ് എന്നൊരു ഘട്ടം എത്തിയാൽ 120 ദിവസം കഴിഞ്ഞാലും അവിടെ ആ ഉമ്മക്ക്, ആ സ്ത്രീക്ക്, ഗർഭിണിയായ മാതാവിന് മുൻഗണന നൽകിയിട്ട് ആ ഗർഭം ഒഴിവാക്കാം. ഇത്രയും സംഗതികളിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല. 120 ദിവസത്തിന് ശേഷം ഒരിക്കലും പാടില്ല, ഹറാമാണ്. ചെയ്താലത് ലാ തഖ്തുലുന്ന നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് എന്ന ഗണത്തിൽ അത് ഉൾപ്പെടും. ലാ തഖ്തുലുന്ന നഫ്സല്ലത്തി ഹറമല്ലാഹു, അല്ലാഹു പവിത്രമാക്കിയ ഒരു നഫ്സിനെയും നിങ്ങൾ എന്ത് ചെയ്യരുത്, അതിനെ നിങ്ങൾ കൊന്നുകളയരുത്. ഇല്ലാ ബിൽ ഹഖ്, ഒരു വളരെ ന്യായമായ ഒരു ഹക്കിന്റെ അടിസ്ഥാനത്തിലല്ലാതെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഹക്ക് എന്ന് പറയുന്നത് ഗർഭസ്ഥ ശിശുവിനെ സംബന്ധിച്ചിടത്തോളം ഈ മാതാവിന്റെ മരണത്തിന് കാരണമാകുന്ന രീതിയിലുള്ള അവസ്ഥ ഉണ്ട് എന്ന് ഡോക്ടർമാര്, വിശ്വസ്തരായ ഡോക്ടർമാര് വിധി എഴുതിയാൽ ആ ഗർഭം എത്ര പ്രായത്തിലാണെങ്കിലും ഒഴിവാക്കുന്നതിന് വിരോധമല്ല, അത് അഭിപ്രായ വ്യത്യാസമല്ല. എന്നാൽ 120-ന്റെ മുമ്പ് നമുക്ക് ഒഴിവാക്കാൻ, അപ്പോ ഈ പല കാരണങ്ങൾ കൊണ്ടും ഒഴിവാക്കാൻ പണ്ഡിതന്മാർ വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഇമാം ഷാഫി, നമ്മുടെ നാട്ടിലൊക്കെ ഷാഫി മദബാണ്, ഷാഫി മദബ് പറഞ്ഞ 40 ദിവസത്തിന് ശേഷം പറ്റൂല എന്നാണ്. 40 ദിവസത്തിന് ശേഷം പറ്റൂല, കാരണം റസൂൽ 40 ദിവസം കിട്ടാകുമ്പോഴേക്ക് ഈ ഗർഭസ്ഥ ശിശുവില് ഒരു മനുഷ്യരൂപം പ്രാപിച്ചുകൊണ്ടുവരും, അതിന് രൂപം പ്രാപിച്ചുകൊണ്ടുവരും. 1-ാമത്തെ 40 ദിവസം കഴിയുമ്പോഴേക്ക് അതിന് ഇങ്ങനെ തലയും പിന്നെ കണ്ണും മൂക്കും ഒക്കെ ഈ 40-80 ദിവസമൊക്കെയായി. 120 ദിവസം കിട്ടാകുമ്പോഴേക്ക് ശരിക്കുള്ള ഒരു കുഞ്ഞിനെപ്പോലെ അത് ആയിട്ടുണ്ടാവും, ശരിക്കുള്ളൊരു കുഞ്ഞായി മാറിയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് പരിശോധിച്ചു നോക്കിയാൽ മനസ്സിലാകും, പല ആളുകളും പഠിച്ചതും അറിയണതും ആയ സംഗതികളാണ്. അപ്പൊ 40 ദിവസം ആവുമ്പോൾ തന്നെ മനുഷ്യരൂപം പ്രാപിച്ചുകൊണ്ട് വരുന്നൊരു ഘട്ടം വരും. ആ ഘട്ടം എത്തിയാൽ പിന്നെ ഈ 120 ദിവസം പോലെ തന്നെ അവിടെ പവിത്രമായി കണക്കാക്കണം, അതിനെ ഒഴിവാക്കാൻ പാടില്ല എന്നാണ് ഷാഫി മദ്ഹബിലൊക്കെ അതിനെപ്പറ്റി അഭിപ്രായതാണ്. എന്നാൽ ഹംബലി അതുപോലെ തന്നെ ഹനഫി മദ്ഹബ് പറയുന്നത് 120 ദിവസം വരെ വളരെ അത്യാവശ്യമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒഴിവാക്കുന്നതിന് വിരോധമല്ല എന്ന് അതാണ് പറഞ്ഞത്. വളരെ അത്യാവശ്യം, വളരെ അത്യാവശ്യം എന്ന് പറഞ്ഞത് വളരെ മോശമായ അംഗവൈകല്യത്തിൽ അകപ്പെട്ടിരിക്കുന്നു കുഞ്ഞ് എന്ന് വളരെ വിദഗ്ധമായി ഡോക്ടർമാർ പറയുകയും ആ കുഞ്ഞിന്റെ ജനനം ആ കുഞ്ഞിനും എല്ലാവരും സഫർ ചെയ്യുന്ന രീതിയിൽ ചില അങ്ങനെ ഉണ്ടാകാറുണ്ട്. പലരും പലപ്പോഴും ഫോൺ ചെയ്ത് മറ്റൊക്കെ ചോദിക്കാറുണ്ട്, കുഞ്ഞിന്റെ തല പകുതിയേ ഉള്ളൂ,
അല്ലെങ്കിൽ ശരീരം ആകെ പകുതിയേ ഉള്ളൂ, അങ്ങനത്തെ ഒരു കുഞ്ഞായിട്ടാണ് ജനിക്കുക, ജീവനുണ്ട് താനും, അപ്പൊ അത് ഒഴിവാക്കാൻ പറ്റുമോ, പറ്റൂലേ എന്നൊക്കെ ചോദിച്ച് പലപ്പോഴും ചോദിക്കാറുണ്ട്. അതിലൊക്കെ 40 ദിവസത്തിന്റെ മുമ്പാണെങ്കിൽ അതിന് ഒരു അതിന്റെ ഗൗരവം ഒന്നാണ്. 40 ദിവസത്തിന് ശേഷമായാൽ അതിന്റെ ഗൗരവം കുറച്ചുകൂടി കൂടും. 80 പിന്നെ അടുത്ത ദിവസം കൂടിയാണ്. 80 ദിവസത്തിന് ശേഷമാണെങ്കിലോ കുറച്ചുകൂടി കൂടും. 120 ദിവസത്തിന് ശേഷമായാല് എന്ത് അംഗവൈകല്യം ഉണ്ടെങ്കിലും അതിന്റെ പേരിൽ ആ കുഞ്ഞിനെ ഒഴിവാക്കാൻ നമുക്ക് അവകാശമല്ല. അത് അംഗവൈകല്യത്തോട് കൂടി ജനിക്കുന്ന ഒരു കുഞ്ഞിനെ നമുക്ക് കൊലപ്പെടുത്താൻ അവകാശമില്ലാത്തതുപോലെ അത്ര തന്നെയായിരിക്കും. 120 ദിവസം കഴിഞ്ഞാൽ പിന്നെ 4 മാസം കഴിഞ്ഞാൽ പിന്നെ അതാണ് അതിന്റെ അവസ്ഥ. അപ്പോ അങ്ങനത്തെ ആ രീതി. പിന്നെ അതിനനുവദിക്കപ്പെട്ടിരിക്കുന്നത് ബലാത്സംഗത്തിലൂടെയൊക്കെ ജനിച്ച കുട്ടികൾ അവരാണെങ്കിൽ അവരെ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണെങ്കിൽ എന്റെ തുടക്കത്തിൽ അത്തരം ഘട്ടത്തിൽ തുടക്കത്തിൽ ഒരു 40 ദിവസത്തിന്റെ മുമ്പാണെങ്കിൽ അത് ഒഴിവാക്കി അങ്ങനെ പോകാം. അതല്ലെങ്കിൽ വീട്ടിൽ വെച്ചൊക്കെ നടക്കണ ചിലപ്പോൾ പിതാവിൽ നിന്ന് ഗർഭിണിയാകേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു വരും, അല്ലെങ്കിൽ സഹോദരനിൽ നിന്ന് ഗർഭിണിയാകേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു വരും. അങ്ങനത്തെ അവസ്ഥയിൽ ആ ഗർഭം ഒഴിവാക്കാം ഈ സന്ദർഭത്തിൽ എന്ന് റാബിത്തത്തുൽ ആലമുൽ ഇസ്ലാമിയുടെ കീഴിലുള്ള പണ്ഡിത സഭ അതിനെപ്പറ്റി വളരെ ശക്തമായ രീതിയിൽ പഠനങ്ങൾ നടത്തിയതിനു ശേഷം അവരഭിപ്രായപ്പെടുന്നു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കുഞ്ഞിന് ജനിച്ചു കഴിഞ്ഞ് പുറത്തു വന്ന് അത് കുഞ്ഞായി വരുമ്പോൾ ഒരുപാട് ജീവിത പ്രശ്നങ്ങൾ വരും. തന്റെ പിതാവിൽ നിന്ന് ഗർഭിണിയാകേണ്ടി വന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്കും അനുഭവിക്കേണ്ടി വരുന്നതിനേക്കാൾ വലിയ മാനസികമായ ധാരാളം പ്രത്യാഘാതങ്ങൾ ആ ജനിച്ചു വരുന്ന ആ നിരപരാധിയായ കുഞ്ഞിനനുഭവിക്കേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ ഘട്ടത്തിൽ അത്തരം ഒരു ഘട്ടത്തിൽ തുടക്കത്തിലാണെങ്കിൽ അതും ഏതും ഈ പറഞ്ഞ 4 മാസത്തിന് ശേഷം അതിനൊന്നും യാതൊരു പ്രൊവിഷനുമില്ല. അതിന്റെ മുമ്പ് അല്ലെങ്കിൽ 40 ദിവസത്തിന്റെ മുമ്പ് അത്തരം ഒരു സംഗതി അറിഞ്ഞ ഉടൻ അത് ഒഴിവാക്കുകയോ അങ്ങനത്തെ രീതിയിലാണെങ്കിൽ അതിന് വിരോധമല്ല എന്നാണ് ആധുനിക പണ്ഡിതന്മാർ അതിനെപ്പറ്റി നടത്തിയ പഠന ഗവേഷണത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു സംഗതി അതാണ്. അപ്പൊ ആ അർത്ഥത്തിലേ നമുക്ക് അതിനെപ്പറ്റി എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അതല്ലാത്ത രീതിയിലുള്ള ഒഴിവാക്കല് ഈ പറഞ്ഞ ആ രൂപത്തിലൊന്നല്ലാതെ ഒരു അനിവാര്യമായ രൂപത്തിലല്ലാതെ ഒഴിവാക്കാൻ പറ്റില്ല. വളരെ ആഴത്തിൽ പണ്ഡിതന്മാർ ചർച്ച ചെയ്തൊരു വിഷയമാണ് ഉഭയകക്ഷി സമ്മതത്തോടുകൂടി പരസ്പരം ലിവിംഗ് ടുഗദർ ആയിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടുകൊണ്ട് വ്യഭിചാരത്തിലൂടെ ജനിക്കുന്ന ഗർഭിണിയായ ഒരു പെണ്ണാണെങ്കിൽ ആ ഗർഭം ഒഴിവാക്കാൻ പറ്റുമോ എന്നതിനെപ്പറ്റി ബഹുഭൂരിപക്ഷ പണ്ഡിതന്മാരും അത് ഒഴിവാക്കാൻ പറ്റൂല എന്നാണ്. ആ ഗർഭം ഒഴിവാക്കാൻ പറ്റൂല. ആ ഗർഭത്തെ സംബന്ധിച്ചിടത്തോളം അത് ആ അപമാനം ആ വിഷയത്തിൽ ഉണ്ടാകുമെങ്കിലും അത് അവര് അതിന് സഹിക്കുക എന്നുള്ളതാണ് അതിനെപ്പറ്റി പറഞ്ഞത്. അതൊരിക്കലും ഗർഭം ഒഴിവാക്കാനുള്ള ഒരു ന്യായമല്ല, ന്യായമായ ഒരു വകുപ്പിലല്ല പണ്ഡിതന്മാർ അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് 40 ദിവസത്തിന് മുമ്പാണെങ്കിൽ അതും ആ വിഷയത്തിൽ പെടുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഭാഗത്തേക്ക് തിരിയാൻ പാടില്ല. കാരണം വ്യഭിചാരം പോലെയുള്ള സംഗതികളെ ഒരു അർത്ഥത്തിലും അംഗീകരിക്കാൻ പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെ ആ വിഷയത്തിൽ അത്ര ഒരു കടുത്ത തീരുമാനം തന്നെയാണ്, കടുത്ത ഒരു നിലപാട് തന്നെയാണ് ഇസ്ലാമിക ലോകത്ത് പണ്ഡിതന്മാർക്കുള്ളത്. കാരണം മറ്റൊന്നുമല്ല, വ്യഭിചാരം എന്നതിന് ഏറ്റവും കടുത്ത ശിക്ഷ എന്ന് തന്നെ ഭൌതികമായി നമ്മൾ പറഞ്ഞ ഏറ്റവും കടുത്ത ശിക്ഷ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഒരു മതം കൂടിയാണല്ലോ പരിശുദ്ധ ഇസ്ലാം. അപ്പൊ അതുകൊണ്ട് അതിലൂടെ ഒരു ഇത്തരം അവിഹിത ഗർഭം എന്നൊക്കെ പറഞ്ഞതുണ്ടായാൽ അത് അത്ര പെട്ടെന്ന് ഒഴിവാക്കാൻ ഒരു ഈസിയായി ചെയ്യാവുന്ന ഒരു കാര്യമായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ഇങ്ങനെ ഈ കാര്യങ്ങളൊന്നും ഏതില്ല നമ്മളുടെ സുപ്രീംകോടതി വിധിയുടെ കാര്യത്തിൽ ഇതൊന്നും പരിഗണിച്ചിട്ടില്ല. ഈ ജാതി വശങ്ങളൊന്നുമില്ല. ഇവിടെ ഭർത്താവിന്റെ അനുമതി പോലും ആവശ്യമില്ല എന്നാണ്. പക്ഷേ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ ഈ ഇത്തരം സംഗതികളിലൊക്കെ ഭർത്താവുമായി കൂടിയാലോചിച്ചാണ് ഈ സംഗതികളൊക്കെ ചെയ്യേണ്ടത്. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മുടെ മുലയൂട്ടുന്ന കുഞ്ഞിന് മുലയൂട്ടുന്നത് യഥാർത്ഥത്തിൽ പെണ്ണാണ്, സ്ത്രീയാണ്.
മലയൂട്ടുന്നത് നിർത്തണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അപ്പോഴും അവർ പരസ്പരം ആലോചിച്ചുകൊണ്ടായിരിക്കണം ചെയ്യാൻ, കൂടി ആലോചിച്ചുകൊണ്ടായിരിക്കണം അത് ചെയ്യേണ്ടത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഫൈൻ അറാദ ഫിസാലൻ ആൻഡ് തറാളി മിൻഹുമ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞാൽ രണ്ടാളും മലയൂട്ടിൽ നമ്മൾ നിർത്താം, കുട്ടിക്ക് മലയൂട്ടിൽ നമ്മൾ നിർത്താം എന്ന് ഭാര്യയും ഭർത്താവും തീരുമാനിച്ചു. തെഷാവുരിൻ പരസ്പരം കൂടി ആലോചിച്ചുകൊണ്ട് രണ്ടാളും കൂടി ആലോചിച്ച് ഇനി മുന്നോട്ട് നിർത്തണോ നിർത്തണ്ടേ എന്നൊക്കെ അങ്ങനെ ആ രീതിയിൽ കൂടി ആലോചിച്ച് മലയൂട്ടിൽ നിർത്താമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഫല ജുനാഹ അലൈഹിമാണ്, അതിൽ അവർക്ക് ഒരു കുറ്റമില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബക്കറയിൽ 233-ാമത്തെ ആയത്തിൽ പറയുന്നത്. അപ്പോൾ ഒരു മലയൂട്ടുന്ന വിഷയത്തിൽ പോലും, അത് നിർത്തുന്ന വിഷയത്തിൽ പോലും പരസ്പരം നിങ്ങൾ കൂടിയാലോചിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗർഭം ഒഴിവാക്കുന്നതിൽ, ഗർഭം അലസിക്കുന്നതിൽ ഭർത്താവിന്റെ അനുമതി ആവശ്യമില്ല, ഭർത്താവ് പോലും അതിനെ അനുവദിച്ചോളുന്നില്ല എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധ ഇസ്ലാമിന്റെ രീതിക്ക് വിരുദ്ധമായൊരു കാര്യമാണ്. ഭർത്താവുമായി ആലോചിച്ച് അവർ പരസ്പരം കൂടിയാലോചിച്ച് മെഡിക്കൽ പരിശോധനകളൊക്കെ നടത്തി ഇതൊരു അനിവാര്യമാണ് എന്ന ഒരു ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ അത്തരം ഒഴിവാക്കൽ നടത്താൻ പാടുള്ളൂ എന്നാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലാഹു അനുഗ്രഹിക്കുമാറ. ധാരാളമായി പലപ്പോഴും ഫോണിലൂടെയും മറ്റൊക്കെ നമ്മളുടെ പല സഹോദരിമാരും വിളിച്ച് ചോദിക്കാറുള്ളൊരു വിഷയമാണ് മൊലയൂട്ടുന്ന കുട്ടിയാണ്, ഇത്ര 3 മാസേ ആയിട്ടുള്ളൂ, രണ്ടാമത് വീണ്ടും ഗർഭിണിയായിട്ടുണ്ട്, അത് ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അതിന് പണ്ഡിതന്മാരിത് ധാരാളം ചർച്ച ചെയ്തതാണ്, ഒരുപാട് ഫത്വകൾ പല പണ്ഡിതന്മാരും അതിനെപ്പറ്റി ചോദിച്ചതാണ്. ഒരു പണ്ഡിതനും അതൊരു വളരെ ലളിതമായി എടുത്തിട്ടില്ല, മിക്കവാറും എല്ലാവരും അത് ഒഴിവാക്കാതിരിക്കുകയാണ്, അത് ഒഴിവാക്കേണ്ടതില്ല, അത് വളരെ ധികം ഒരു അള്ളാഹുവിന്റെ വിധി എന്ന രീതിയിൽ തന്നെ, അല്ലെങ്കിൽ നമ്മൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും വരാനില്ല. കുട്ടിയെ അടുത്ത മുകളിലെ കുട്ടിയെ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്, അങ്ങനെ കുറച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മുമ്പ് ഉള്ളതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെപ്പറ്റി നമ്മൾക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ പണ്ഡിതന്മാരാ വിഷയത്തിൽ പറഞ്ഞാൽ അത് ഒഴിവാക്കാതിരുത്, അത് ഒഴിവാക്കാതെ ആ കുട്ടിയെ സന്തോഷത്തോടു കൂടി നമ്മൾക്ക് വളർത്താനാണ് സാധിക്കേണ്ടത്. അതിന് വമൈ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ എന്നാണ്, അള്ളാഹനെ പേടിച്ചുകൊണ്ടാണല്ലോ പിന്നെ അത് ഒഴിവാക്കേണ്ടെന്ന് വിചാരിക്കുന്നത്. കാരണം ഭാര്യക്കും ഭർത്താവിനൊക്കെ അത് ഒഴിവാക്കണം തന്നെയായിരിക്കും, കാരണം പ്രതീക്ഷിക്കാതെ ഉണ്ടായ ഒരു ഗർഭമാണ്, അതുകൊണ്ട് അത് ഒഴിവാക്കണം ഉണ്ടാക്കുണ്ടാകുക. പിന്നെ അത് ഒഴിവാക്കാതിരിക്കണം എന്തുകൊണ്ടാണ്? അള്ളാഹ് വിരോധിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പടച്ചവാൻ അനുവദിക്കൂല എന്നതുകൊണ്ടാണല്ലോ ഒഴിവാക്കാക്കുന്നത്. അത് അയാൾക്ക് വളരെ ഗുണം ചെയ്യും. ആ ഒരു ബോധത്തോടുകൂടി എഴുതി ഒഴിവാക്കാതെ അതിനെ സന്തോഷത്തോടുകൂടി വളർത്തുന്നത് വമൈ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹനെ സൂക്ഷിച്ചുകൊണ്ടാണല്ലോ നിങ്ങളത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് വിചാരിക്കുന്നത്. അപ്പോ യജ്അൽ ലഹു മഖ്റജൻ, അള്ളാഹു അതിനൊരു വഴി നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. നിങ്ങൾ എന്താണോ പേടിക്കുന്നത്, നിങ്ങളുടെ ഈ കുട്ടി വേണ്ടത്ര വളരുന്നതിന്റെ മുമ്പ് തന്നെ മുലകുടി നിർത്തേണ്ടി വരുന്നുള്ള പേടിണ്ടാകും, അങ്ങനത്തെ കുറെ ഇഷ്യൂസ് അതിലുണ്ട്, പ്രയാസങ്ങളുണ്ട്, കുറെ തളർച്ച, ബുദ്ധിമുട്ട്, ഇങ്ങനത്തെ പല പ്രശ്നമുണ്ട്, അതൊക്കെ അള്ളാഹു ലഘൂകരിച്ചു തരും. അതിന്റെ പേരിൽ നിങ്ങൾ ഗർഭം ഒഴിവാക്കുന്നത് നമ്മൾ ശരിയായൊരു രീതിയല്ല എന്നാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതികളുണ്ട്, അത് ആണുങ്ങളും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. ഭാര്യ തന്റെ മക്കള് സഹാബാക്കളൊക്കെ ശ്രദ്ധിച്ചിരുന്ന സംഗതിയാണത്, അത് നമ്മൾ മനസ്സിലാക്കണം. സഹാബാക്കളൊക്കെ മുലയൂട്ടുന്ന സ്ത്രീകള് അവരുടെ ആ കുട്ടികളുടെ മുലകുടികാലം കഴിയുന്നതിന്റെ മുമ്പ് വീണ്ടും ഗർഭിണിയാകാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചിരുന്നു, അതിനുള്ള മാർഗങ്ങൾ അവർ സ്വീകരിച്ചിരുന്നു, അതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. അപ്പോ ഗർഭിണിയാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പ്രസവം കഴിഞ്ഞ് 2 മാസമോ 3 മാസമോ കഴിഞ്ഞ് വീണ്ടും ഗർഭിണിയാകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ഗർഭിണിയാകാതിരിക്കാൻ താൽക്കാലികമായ ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. സഹാബാക്കളൊക്കെ അതാണ് അത് ചെയ്തിരുന്നത്, അവരതിന്റെ കാരണവും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അത് പുരുഷന്മാരും വളരെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. കഴിഞ്ഞിടത്തോളം ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിന് 2 വർഷം പൂർണ്ണമായി മുലയൂട്ടി ആ കുഞ്ഞിനെ വളർത്തിക്കൊടുക്കാനുള്ള ഒരു സാഹചര്യം ആ മാതാവിന് ഉണ്ടാക്കിക്കൊടുക്കേണ്ട ബാധ്യത അത് ഈ ആണുങ്ങൾക്കുണ്ട്, ഭർത്താക്കന്മാർക്കുണ്ട്.
ഭർത്താക്കന്മാർ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ ശ്രദ്ധിച്ചെങ്കിലേ ആ കാര്യം മുന്നോട്ട് പിന്നെ അതിന് ഭംഗം വരാതിരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് രണ്ടു വർഷം ആ കുട്ടി ശരിക്ക് മുലയൂട്ടി വളരട്ടെ, കുട്ടി രണ്ടു വർഷം മുലയൂട്ടി മുല പിടിക്കട്ടെ എന്ന ഒരു നിയ്യത്തും തീരുമാനം ഉണ്ടാകണം. അതിനെന്ത് ചെയ്യണം? അതിനൊന്നുകിൽ സ്ത്രീ അവള് പെണ്ണ് താൽക്കാലിക ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കണം, അതല്ലെങ്കിൽ പുരുഷൻ താൽക്കാലിക ഗർഭനിരോധ മാർഗങ്ങൾ ഉപയോഗിക്കണം. അതൊന്നും ഹറാമായ സംഗതിയല്ല, അതൊക്കെ അനുവദിക്കപ്പെട്ട സംഗതിയാണ്, പ്രത്യേകിച്ചും ഈ ഉദ്ദേശത്തോട് കൂടി ചെയ്യുമ്പോൾ. അപ്പൊ അങ്ങനത്തെ അവസ്ഥയിൽ നമ്മൾ ഈ ഗർഭം നേരത്തെ ഗർഭിണിയാകുന്ന അത് നമുക്ക് ഒഴിവാക്കാം. പക്ഷേ റസൂലുള്ള തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്താലും ചിലപ്പോ അള്ളാഹ് വിധിച്ചിക്കണമെങ്കിൽ അങ്ങോട്ട് ഗർഭിണിയായി വരും. അപ്പൊ അങ്ങനത്തെ ഘട്ടമെത്തിയാൽ പിന്നെ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ, സന്തോഷത്തോടുകൂടി ആ പെണ്ണിന് ഏറ്റവും സമാധാനം കൊടുക്കേണ്ട സന്ദർഭമാണ്. ഏറ്റവും സമാധാനം ആ പെണ്ണിന് കൊടുത്ത് അവളെ സപ്പോർട്ട് ചെയ്ത് അവൾക്ക് എല്ലാവിധ രീതിയിലുള്ള സപ്പോർട്ട് ചെയ്ത് അവളെ മുന്നോട്ട് കൊണ്ടുപോകണം. അതാ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയ്ക്കും ഏറ്റവും അധികം ആത്യന്താപേക്ഷിതമായ കാര്യമാണ്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീൻ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.